കുട്ടികൾക്കും മിഥുൻസ് കെമിസ്ട്രി ക്ലാസ് റൂമിലേക്ക് സ്വാഗതം. പ്ലസ് വണ്ണിന്റെ മൂന്നാമത്തെ യൂണിറ്റ് ക്ലാസിഫിക്കേഷൻ ഓഫ് എലമെന്റ്സ് ആൻഡ് പീരിയോഡിസിറ്റി ഇൻ പ്രോപ്പർട്ടീസ് എന്നുള്ള യൂണിറ്റിന്റെ ഫോക്കസ് ഏരിയ ആണ് നമ്മൾ എടുത്തോണ്ടിരിക്കുന്നത്. മൂന്നാമത്തെ യൂണിറ്റിൽ നിന്ന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫോക്കസ് ഏരിയ അയോണൈസേഷൻ എന്താൽപി എന്നുള്ള ഫോക്കസ് ഏരിയയുടെ ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിപ്പം ക്ലാസ് എടുത്തോണ്ടിരിക്കുന്നത്. അയണൈസേഷൻ എന്താൽപിയിൽ നിന്ന് ടോട്ടൽ 6 ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സാമിനേഷന് ചോദിക്കാൻ നല്ല ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ്. കാരണം നമ്മളിപ്പോ ഫോക്കസ് ഏരിയ മാത്രമാണ് പഠിക്കുന്നത്. കാരണം പ്ലസ് വണ്ണിന്റെ ഫോക്കസ് ഏരിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഴുവൻ സിലബസിന്റെ ഏകദേശം ഒരു 45-50% ടോപ്പിക്ക് മാത്രമേ നമ്മുടെ ഫോക്കസ് ഏരിയക്കകത്തുള്ളൂ. എക്സാമിനേഷന്റെ ഫോക്കസ് ഏരിയയിൽ നിന്ന് മാത്രമേ ക്വസ്റ്റ്യൻ ചോദിക്കത്തുള്ളൂ. ഫോക്കസ് ഏരിയയിൽ നിന്ന് മാത്രമേ ക്വസ്റ്റ്യൻ ചോദിക്കത്തുള്ളൂ. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ഇപ്പൊ നമ്മുടെ അയണൈസേഷൻ എന്താൽപി ഒരു ഫോക്കസ് ഏരിയ, വെറുതെ അതിന്റെ ഡെഫിനിഷൻ മാത്രം പഠിച്ചു കഴിഞ്ഞാൽ ഈ ഡെഫിനിഷൻ തന്നെ ചോദിക്കണമെന്നില്ല. ഓരോ ഫോക്കസ് ഏരിയയിൽ നിന്നും നമുക്ക് പഠിക്കാൻ പറ്റുന്ന അത്രയും ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻസും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എല്ലാം പഠിച്ചിട്ടേ എക്സാമിനേഷൻ പോകാവുള്ളൂ. കാരണം അതേ രീതിയിലാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. ഓരോ ഫോക്കസ് ഏരിയ എടുക്കുമ്പോഴും മാക്സിമം ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻസും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എല്ലാം ഡിസ്കസ് ചെയ്ത് തന്നെയാണ് പോകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഓരോ യൂണിറ്റ് വരുമ്പോഴും നമുക്ക് ക്ലാസ്സുകളുടെ എണ്ണം കുറച്ച് കൂടുതലായിട്ട് വരുന്നത്. ആ ക്ലാസ്സുകളെല്ലാം നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കാണും. ഫോക്കസ് ഏരിയ മാത്രമാണ് എടുത്തേക്കുന്നത്. നമ്മൾ എടുക്കുന്ന ക്ലാസ്സുകളിൽ നിന്നല്ലാതെ ഒരു ക്വസ്റ്റ്യൻ പോലും നിങ്ങൾക്ക് എക്സാമിനേഷന് വെളിയിൽ നിന്ന് വരത്തില്ല. 120 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ആ 120 മാർക്കിന്റെ ക്വസ്റ്റ്യനും നമ്മൾ എടുക്കുന്ന ക്ലാസ്സുകളിൽ നിന്ന് തന്നെ ആയിരിക്കും വരുന്നത്. നിങ്ങൾ ക്ലാസ്സുകൾ സമാധാനമായിട്ട് കംപ്ലീറ്റ് ആയിട്ട് കാണുക. അയണൈസേഷൻ എന്താൽപിയുടെ ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യനകത്ത് 6 ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻസ് നിങ്ങൾ പഠിച്ചു വെക്കണമെന്ന് പറഞ്ഞായിരുന്നു. അതിനകത്ത് 3 ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻ നല്ല അടിപൊളിയായിട്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തായിരുന്നു. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള 3 ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻ. അടുത്ത 3 ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ക്ലാസ്സിൽ എടുക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തേക്കുന്നതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള 3 ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻസ് ആണ്. നല്ല അടിപൊളിയായിട്ട് നല്ല സിമ്പിളായിട്ട് നമുക്ക് ബാക്കിയുള്ള 3 ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻസ് എക്സ്പ്ലെയിൻ ചെയ്തു തരാവേ. അയോണൈസേഷൻ എന്താൽപിയിൽ നിന്ന് ഇന്ന് ചെയ്യിപ്പിക്കുന്ന ഫസ്റ്റ് ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻ നോക്കാം. ദ സെക്കൻഡ് അയോണൈസേഷൻ എന്താൽപി, ദ സെക്കൻഡ് അയോണൈസേഷൻ എന്താൽപി ഇസ് ഓൾവേസ് ഹയർ ദാൻ ഫസ്റ്റ് അയോണൈസേഷൻ എന്താൽപി, ഗിവ് റീസൺ. എന്തുകൊണ്ടാണ് സെക്കൻഡ് അയോണൈസേഷൻ എന്താൽപി വാല്യൂ കൂടി നിൽക്കുന്നത്? ആരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാ? ഫസ്റ്റ് അയോണൈസേഷൻ എന്താൽപിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. ഏതൊരു ആറ്റം നമ്മൾ എടുക്കുമ്പോഴും ആ ആറ്റത്തിന്റെ സെക്കൻഡ് അയോണൈസേഷൻ എന്താൽപി വാല്യൂ കൂടുതലായിരിക്കും ഫസ്റ്റ് അയോണൈസേഷൻ എന്താൽപി വാല്യൂമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അതായത് ഈ ക്വസ്റ്റ്യൻ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താണ് ഫസ്റ്റ് അയോണൈസേഷൻ എന്താൽപി എന്നും എന്താണ് സെക്കൻഡ് അയോണൈസേഷൻ എന്താൽപി എന്നും അറിയണം. സിമ്പിൾ ആയിട്ട് പറഞ്ഞുതരാം, ശ്രദ്ധിച്ചിരിക്കുക. നമ്മുടെ ഫസ്റ്റ് അയണൈസേഷൻ എന്താൽപി എന്ന് പറഞ്ഞാൽ നമ്മൾ അയണൈസേഷൻ എന്താൽപിയ ഡെഫിനിഷനിൽ പറഞ്ഞിരിക്കുന്ന നോർമൽ അയണൈസേഷൻ എന്താൽപിയെ തന്നെയാണ് ഫസ്റ്റ് അയണൈസേഷൻ എന്താൽപി എന്ന് പറയുന്നത്. അതായത് ഒരു ഐസൊലേറ്റഡ് ആയിട്ടുള്ള ഗേഷ്യസ് ആറ്റം എടുക്കുന്നു. ആ ഐസൊലേറ്റഡ് ഗേഷ്യസ് ആറ്റമാണ് എക്സ് ഗേഷ്യസ്. ആ ഐസൊലേറ്റഡ് ഗേഷ്യസ് ആറ്റത്തിൽ നിന്ന് അതിന്റെ ഔട്ടർ ഇലക്ട്രോണിനെ നമ്മൾ റിമൂവ് ചെയ്യുന്നു. എക്സ് ഗേഷ്യസിൽ നിന്ന് ആ എക്സ് ഗേഷ്യസിനകത്തെ വാലൻസ് ഇലക്ട്രോൺ അല്ലെങ്കിൽ ഔട്ടർ ഇലക്ട്രോണിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, റിമൂവ് ചെയ്യുന്നു. ഒരു ഔട്ടർ ഇലക്ട്രോണിനെ റിമൂവ് ചെയ്യുന്നു. എക്സ് ഗേഷ്യസ് എന്തായിട്ട് മാറും? എക്സ് പ്ലസ് ഗേഷ്യസ് ആയിട്ട് മാറും. ഒരു ഐസൊലേറ്റഡ് ഗേഷ്യസ് ആറ്റത്തിൽ നിന്ന് അതിന്റെ വാലൻസ് ഇലക്ട്രോൺ അല്ലെങ്കിൽ അതിന്റെ ഒരു ഔട്ടർ ഇലക്ട്രോണിനെ റിമൂവ് ചെയ്ത് എക്സ് ഗേഷ്യസിനെ നമ്മൾ എക്സ് പ്ലസ് ഗേഷ്യസ് ആക്കി മാറ്റുന്ന ഈ റിയാക്ഷനകത്ത് ഇൻവോൾവ് ചെയ്യുന്ന എന്താൽപി ചേഞ്ച് ആണ് അയോണൈസേഷൻ എന്താൽപി എന്ന് പറയുന്നത്. കാരണം ഈ റിയാക്ഷൻ ഓഫ് എന്താൽപി ചേഞ്ച് നമ്മൾ ഡെൽറ്റ എച്ച് എന്ന് കൊടുത്തു. ആ ഡെൽറ്റ എച്ച് എന്തിനോട് ഈക്വലാ? ഡെൽറ്റ എച്ച് ഐയോട് ഈക്വലാ. ഡെൽറ്റ എച്ച് ഐ എന്ന് പറയുന്നത് അയോണൈസേഷൻ എന്താൽപിയാ. ഈ ഡെൽറ്റ എച്ച് ഐ വൺ എന്ന് പറയുന്നതാണ് ഫസ്റ്റ് അയോണൈസേഷൻ എന്താൽപി. ഡെൽറ്റ എച്ച് ഐ വൺ ആണ് ഫസ്റ്റ് അയോണൈസേഷൻ എന്താൽപി. ഒരു ഐസൊലേറ്റഡ് ഗേഷ്യസ് ആറ്റത്തിൽ നിന്ന് ഒരു ഇലക്ട്രോണിനെ നമ്മൾ റിമൂവ് ചെയ്ത് എക്സ് ഗേഷ്യസിനെ എക്സ് പ്ലസ് ഗേഷ്യസ് ആയിട്ട് മാറുമ്പോൾ അവിടെ ഇൻവോൾവ് ചെയ്യുന്ന അയണൈസേഷൻ എന്താൽപിയാണ് ഫസ്റ്റ് അയണൈസേഷൻ എന്താൽപി, ഡെൽറ്റ എച്ച് ഐ വൺ എന്ന് പറയുന്നത്.
ക്ലിയർ ആയല്ലോ. അതായത് നോർമൽ അയണൈസേഷൻ എന്താൽപി. ഈ സെക്കൻഡ് അയണൈസേഷൻ എന്താൽപി എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ എക്സ് ഗേഷ്യസ് എടുക്കുക, അതായത് പോസിറ്റീവ്ലി ചാർജ് അയോൺ ആയിട്ടുള്ള എക്സ് ഗേഷ്യസ് എടുക്കുന്നു. ഈ എക്സ് ഗേഷ്യസിൽ നിന്ന് വീണ്ടും നമ്മൾ ഒരു ഇലക്ട്രോണിനെ എന്ത് ചെയ്യുന്നു, റിമൂവ് ചെയ്യുന്നു. എക്സ് ഗേഷ്യസിൽ നിന്ന് വീണ്ടും നമ്മൾ ഒരു ഇലക്ട്രോണിനെ റിമൂവ് ചെയ്യുമ്പോൾ എക്സ് ഗേഷ്യസ് എന്തായിട്ട് മാറും, എക്സ് ടു പ്ലസ് ഗേഷ്യസ് ആയിട്ട് മാറും. അങ്ങനെ പോസിറ്റീവ്ലി ചാർജ് അയോണിൽ നിന്ന് ഒരു ഇലക്ട്രോണിനെ റിമൂവ് ചെയ്യുമ്പോൾ അവിടെ ഇൻവോൾവ് ചെയ്യുന്ന എന്തൽപി ചേഞ്ച് ആണ് സെക്കൻഡ് അയണൈസേഷൻ എന്തൽപി. കാരണം എക്സ് പ്ലസ് ഗേഷ്യസിൽ നിന്ന് ഒരു ഇലക്ട്രോണിനെ നമ്മൾ റിമൂവ് ചെയ്ത് എക്സ് പ്ലസ് ഗേഷ്യസ് എക്സ് ടു പ്ലസ് ഗേഷ്യസ് ആക്കി മാറുമ്പോൾ ആ റിയാക്ഷനകത്ത് ഇൻവോൾവ് ചെയ്യുന്ന എന്തൽപി ചേഞ്ച് ഡെൽറ്റ എച്ച് ആണ് സെക്കൻഡ് അയണൈസേഷൻ എന്തൽപി, ഡെൽറ്റ എച്ച് ഐ ടു എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ. നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചു എന്തുകൊണ്ടാണ് ഈ സെക്കൻഡ് അയണൈസേഷൻ എന്തൽപി വാല്യൂ ഹയർ ആയിട്ട് നിൽക്കുന്നത്, ആരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാ ഫസ്റ്റ് അയണൈസേഷൻ എന്തൽപി വാല്യൂ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അതിന്റെ റീസൺ എന്ന് പറയുന്നത് ഈ പോസിറ്റീവ്ലി ചാർജ്ഡ് അയോണിൽ നിന്ന് നമുക്ക് ഒരു ഇലക്ട്രോണിനെ റിമൂവ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ്. പോസിറ്റീവ്ലി ചാർജ് അയോണിൽ നിന്ന് ഒരു ഇലക്ട്രോണിനെ നമുക്ക് റിമൂവ് ചെയ്യണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. പോസിറ്റീവ്ലി ചാർജ് അയോണിൽ നിന്ന് നമുക്ക് ഒരു ഇലക്ട്രോണിനെ റിമൂവ് ചെയ്യാൻ, ആരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാ ന്യൂട്രൽ ആറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. ഒരു ഐസൊലേറ്റഡ് ഗേഷ്യസ് ആറ്റം, അതായത് ഒരു ന്യൂട്രൽ ആറ്റം, ചാർജ് ഇല്ലാത്ത ആറ്റമാണല്ലോ, ഒരു ന്യൂട്രൽ ആറ്റത്തിൽ നിന്ന് ഒരു ഇലക്ട്രോണിനെ റിമൂവ് ചെയ്യുന്നതിനേക്കാൾ വളരെ ബുദ്ധിമുട്ടാണ് പോസിറ്റീവ്ലി ചാർജ്ഡ് അയോണിൽ നിന്ന് ഒരു ഇലക്ട്രോണിനെ എന്ത് ചെയ്യാൻ വേണ്ടിയാണ്, റിമൂവ് ചെയ്യാൻ. അങ്ങനെ പോസിറ്റീവ്ലി ചാർജ്ഡ് അയോണിൽ നിന്ന് നമുക്ക് ഒരു ഇലക്ട്രോണിനെ റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ പോസിറ്റീവ്ലി ചാർജ്ഡ് അയോണിലേക്ക് ലാർജ് എമൗണ്ട് ഓഫ് എന്ത് എനർജി കൊടുക്കണം, അയണൈസേഷൻ എനർജി അല്ലെങ്കിൽ അയണൈസേഷൻ എന്തൽപി കൊടുക്കണം. പക്ഷെ ഒരു ന്യൂട്രൽ ആറ്റത്തിൽ നിന്ന് ഒരു ഇലക്ട്രോണിനെ റിമൂവ് ചെയ്യാൻ വേണ്ടി നമ്മൾ അത്രയും അയണൈസേഷൻ എന്തൽപി വാല്യൂ കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെയാണ് സെക്കൻഡ് അയണൈസേഷൻ എന്തൽപി ഈസ് ഓൾവേസ് ഹയർ ദാൻ ഫസ്റ്റ് അയണൈസേഷൻ എന്തൽപി എന്ന് പറയുന്നത്. സിമ്പിൾ ആയിട്ട് നമുക്ക് ആൻസർ എഴുതാം, ഒറ്റ സെൻസിൽ അങ്ങ് ആൻസർ ചെയ്യാൻ മതി. ദ സെക്കൻഡ് അയണൈസേഷൻ എന്തൽപി ഈസ് ഓൾവേസ് ഹയർ ദാൻ ഫസ്റ്റ് അയണൈസേഷൻ എന്തൽപി ബിക്കോസ് ഇറ്റ് ഈസ് മോർ ഡിഫിക്കൽട്ട് ടു റിമൂവ് ആൻ ഇലക്ട്രോൺ. ഇറ്റ് ഈസ് മോർ ഡിഫിക്കൽട്ട്, കൂടുതൽ ബുദ്ധിമുട്ടാണ്. ഇറ്റ് ഈസ് മോർ ഡിഫിക്കൽട്ട് ടു റിമൂവ് ആൻ ഇലക്ട്രോൺ ഫ്രം എ പോസിറ്റീവ്ലി ചാർജ്ഡ് അയോൺ ഫ്രം എ ന്യൂട്രൽ ആറ്റം. അതായത് ന്യൂട്രൽ ആറ്റത്തിൽ നിന്ന് ഒരു ഇലക്ട്രോണിനെ റിമൂവ് ചെയ്യുന്നതിനേക്കാൾ മോർ ഡിഫിക്കൽട്ട് ആണ് പോസിറ്റീവ്ലി ചാർജ്ഡ് അയോണിൽ നിന്ന് ഒരു ഇലക്ട്രോണിനെ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി, റിമൂവ് ചെയ്യാൻ വേണ്ടി. അതുകൊണ്ടാണ് സെക്കൻഡ് അയണൈസേഷൻ എന്തൽപി ഈസ് ഓൾവേസ് ഹയർ ദാൻ ഫസ്റ്റ് അയണൈസേഷൻ എന്തൽപി എന്ന് പറയുന്നത്. അതായത് ഈ രണ്ട് ഇക്വേഷൻ എഴുതണം, ഇത് ഫസ്റ്റ് അയണൈസേഷൻ എന്തൽപി ഉള്ള ഇക്വേഷനും സെക്കൻഡ് അയണൈസേഷൻ എന്തൽപിയുടെ ഇക്വേഷനും നമ്മൾ അതിനെ താഴോട്ട് എഴുതിയാൽ മതി. ഇറ്റ് ഇസ് മോർ ഡിഫിക്കൽട്ട് ടു റിമൂവ് ആൻ ഇലക്ട്രോൺ ഫ്രം എ പോസിറ്റീവ്ലി ചാർജ്ഡ് അയോൺ ദാൻ ഫ്രം എ ന്യൂട്രൽ ആറ്റം. സോ സെക്കൻഡ് അയണൈസേഷൻ എന്തൽപി ഈസ് ഓൾവേസ് ഹയർ ദാൻ ദാറ്റ് ഓഫ് ഫസ്റ്റ് അയണൈസേഷൻ എന്തൽപി. ഈ ക്വസ്റ്റ്യൻ എക്സാമിനേഷൻ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളതാ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ. ഇതേപോലെ രണ്ട് ക്വസ്റ്റ്യൻ കൂടെ നമുക്ക് ഈ ക്ലാസ്സിൽ എടുക്കണേ. അയോണൈസേഷൻ എന്തൽപിയെ ബേസ് ചെയ്തുള്ള സെക്കൻഡ് ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻ നോക്കാം. ഇത് കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, പക്ഷെ ഏറ്റവും സിമ്പിൾ ആയിട്ട് പറഞ്ഞു തരാം. നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം, വീഡിയോ ആദ്യം തൊട്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം ഒന്നോ രണ്ടോ വട്ടം ഒരേ കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്ത് ചിലപ്പം പറയും. അങ്ങനെ പറയാനുള്ള റീസൺ അത്രയും എക്സ്പ്ലെയിൻ ചെയ്താലേ ഈ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണെന്ന് പറഞ്ഞ് വിട്ട് കളയരുത്. കാരണം ഇത് ചോദിക്കുവാണെങ്കിൽ 3 മാർക്ക് സെക്ഷനിലായിരിക്കും ചോദിക്കുന്നത്. അങ്ങനെ 3 മാർക്ക് സെക്ഷൻ ചോദിക്കുവാണെങ്കിൽ ഈ ക്വസ്റ്റ്യൻ ഒരു വ്യത്യാസവും ഇല്ലാതെ നമ്മുടെ നോട്ടിൽ കിടക്കുന്ന പോലെ തന്നെ ആയിരിക്കും ക്വസ്റ്റ്യൻ എന്ത് ചെയ്ത് വരുന്നത്. കാരണം നമുക്ക് ഓരോ മാർക്കും എന്താ ഇമ്പോർട്ടന്റ് ആണ്. കാരണം കെമിസ്ട്രിക്ക് ഒരു മാർക്ക് പോലും പോകാതെ ഫുൾ മാർക്ക് മേടിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ പോലും ഇത് വിട്ട് കളയാതെ എന്ത് ചെയ്യണം, പഠിക്കണം. സിമ്പിൾ ആയിട്ട് പറഞ്ഞുതരാം, ശ്രദ്ധിച്ചിരുന്നു. നമുക്ക് ആദ്യം കാരണം ഈ ക്വസ്റ്റ്യൻ നമ്മൾ വായിക്കാം. ആ ക്വസ്റ്റ്യൻ വായിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാവേ. ദ ഫസ്റ്റ് അയോണൈസേഷൻ എന്തൽപി, ദ ഫസ്റ്റ് അയോണൈസേഷൻ എന്തൽപി of sodium, ആരുടെയാണ്, sodium is less than that of magnesium. ഇവിടെ പറയാം ഫസ്റ്റ് അയണൈസേഷൻ എന്തൽപി സോഡിയത്തിന്റെ കുറഞ്ഞു നിൽക്കുന്നു,
ആരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ് മഗ്നീഷ്യമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് അതിന് അത്രയും ഉള്ള ക്വസ്റ്റ്യൻ്റെ ആൻസർ എക്സ്പ്ലെയിൻ ചെയ്യാം. എന്തുകൊണ്ടാണ് സോഡിയത്തിന്റെ ഫസ്റ്റ് അയണൈസേഷൻ എന്തൽപി കുറഞ്ഞു നിൽക്കുന്നത്? ആരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ് മഗ്നീഷ്യമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഫസ്റ്റ് അയണൈസേഷൻ എന്താൽപി എന്താൽപി എന്ന് പറഞ്ഞാൽ നോർമൽ ആയിട്ടുള്ള അയണൈസേഷൻ എന്താൽപി. ഒരു ഐസൊലേറ്റഡ് ഗേഷ്യസ് ആറ്റത്തിൽ നിന്ന് ഒരു ഇലക്ട്രോണിനെ റിമൂവ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എനർജിയാണ് ഫസ്റ്റ് അയണൈസേഷൻ എന്താൽപി. അങ്ങനെയുള്ള ഫസ്റ്റ് അയണൈസേഷൻ എന്താൽപി സോഡിയത്തിന് കുറവാണ് ആരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മഗ്നീഷ്യമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. എന്തുകൊണ്ടാണ് സോഡിയത്തിന്റെ ഫസ്റ്റ് അയണൈസേഷൻ എന്താൽപി കുറഞ്ഞു നിൽക്കുന്നത് എന്നുള്ള കാര്യം പറയാം. ശ്രദ്ധിച്ചിരിക്കുക, ഈ സോഡിയവും മഗ്നീഷ്യം എന്നും പറയുന്നത് തേർഡ് പീരീഡ് എലമെന്റ്, ഏത് പീരീഡിൽ എലമെന്റ് ആണ്? തേർഡ് പീരീഡിലെ എലമെന്റ് ആണ്. തേർഡ് പീരീഡ് എലമെന്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് സോഡിയത്തിൽ നിന്ന്. തേർഡ് പീരീഡിനകത്തുള്ള ഫസ്റ്റ് എലമെന്റ് എന്ന് പറയുന്നത് ആരാണ്? സോഡിയം. അത് കഴിഞ്ഞുള്ള സെക്കൻഡ് എലമെന്റ് ആണ് ആര്? മഗ്നീഷ്യം. നമുക്കറിയാം ഒരു പീരീഡിന്റെ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട് പോകുന്നതിനനുസരിച്ച് ആറ്റത്തിന്റെ സൈസ് കുറയുന്നു. ഒരു പീരീഡിന് ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട് പോകുമ്പോഴത്തേക്ക് ആറ്റത്തിന്റെ എന്ത് കുറയുന്നു? സൈസ് കുറയുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. ഒരു പീരീഡിന് ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട് പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട് പോകുമ്പോൾ സൈസ് കുറയും, അറ്റോമിക് സൈസ് കുറയും എന്ന് പറഞ്ഞാൽ അതിന്റെ മീനിങ് സോഡിയം ലാർജർ ആറ്റമാണ് ലെഫ്റ്റിൽ കിടക്കുന്നത്, റൈറ്റിൽ കിടക്കുന്ന മഗ്നീഷ്യം എന്താറ്റമാണ്? സ്മോളർ ആറ്റമാണ്. ഈ ലാർജർ ആറ്റത്തിന്റെ അയണൈസേഷൻ എന്താൽപി എപ്പോഴും കുറവായിരിക്കും. കാരണം ലാർജർ ആറ്റം ആകുമ്പോഴത്തേക്ക് ന്യൂക്ലിയസും ഔട്ടർ ഇലക്ട്രോണും തമ്മിലുള്ള ഡിസ്റ്റൻസ് കൂടുതലായിരിക്കും. ലാർജർ ആറ്റം എന്ന് പറയുമ്പോൾ ന്യൂക്ലിയസും ഔട്ടർ ഇലക്ട്രോണും തമ്മിലുള്ള ഡിസ്റ്റൻസ് കൂടുതലാണ്. അങ്ങനെ ഡിസ്റ്റൻസ് കൂടി നിൽക്കുമ്പോൾ ന്യൂക്ലിയസ് ഔട്ടർ ഇലക്ട്രോണിന് കൊടുക്കുന്ന ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ആയിട്ടുള്ള എഫക്റ്റീവ് ന്യൂക്ലിയർ ചാർജ് വളരെ എന്തായിരിക്കും? കുറവായിരിക്കും. എന്ന് പറഞ്ഞാൽ സോഡിയം ലാർജർ ആറ്റം ആയതുകൊണ്ട് തന്നെ സോഡിയത്തിന്റെ സെന്ററിലുള്ള ന്യൂക്ലിയസും ഔട്ടർ ഇലക്ട്രോണും ഇൻ ബിറ്റ്വീൻ ആയിട്ടുള്ള ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ആയിട്ടുള്ള എഫക്റ്റീവ് ന്യൂക്ലിയർ ചാർജ് വളരെ എന്തായിരിക്കും? കുറവായിരിക്കും. എന്ന് പറഞ്ഞാൽ ന്യൂക്ലിയസും ഔട്ടർ ഇലക്ട്രോണും തമ്മിലുള്ള ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ സ്ട്രോങ്ങർ അല്ല ഏതാറ്റത്തിനകത്ത്? സോഡിയം ആറ്റം. കാരണം അത് ലാർജർ ആറ്റം ആയതുകൊണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് എനർജി സോഡിയത്തിന് കൊടുത്താൽ പോരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് എനർജി ആർക്ക് കൊടുത്താൽ പോലും, സോഡിയത്തിന് കൊടുത്താൽ പോലും, സോഡിയം അതിന്റെ ഔട്ടർ ഇലക്ട്രോണിനെ ഈസി ആയിട്ട് അങ്ങ് എന്ത് ചെയ്യുന്നു? റിമൂവ് ചെയ്യുന്നു. കാരണം ന്യൂക്ലിയസ് ഔട്ടർ ഇലക്ട്രോൺ തമ്മിലുള്ള ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ എന്തല്ല? സ്ട്രോങ്ങർ അല്ല. അതുകൊണ്ട് തന്നെ കുറച്ച് എനർജി, കുറച്ച് അയണൈസേഷൻ എനർജി സോഡിയം ആറ്റത്തിന് നമ്മൾ കൊടുത്താൽ പോലും സോഡിയം ഈസി ആയിട്ട് അതിന്റെ ഔട്ടർ ഇലക്ട്രോണിനെ അങ്ങ് വിട്ടുകളയും. ക്ലിയർ ആയല്ലോ. അതുകൊണ്ട് തന്നെ സോഡിയത്തിന്റെ ഫസ്റ്റ് അയണൈസേഷൻ എന്താൽപി കുറവാണ് ആരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ? മഗ്നീഷ്യമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. കാരണം സോഡിയം ലാർജർ ആറ്റമാണ്. അങ്ങനെ ലാർജർ ആറ്റം ആയതുകൊണ്ട് തന്നെ സോഡിയത്തിനകത്ത് ന്യൂക്ലിയസും ഔട്ടർ ഇലക്ട്രോണിനും ഇടയിലുള്ള ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ആയിട്ടുള്ള എഫക്റ്റീവ് ന്യൂക്ലിയർ ചാർജ് കുറഞ്ഞാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ സോഡിയത്തിന്റെ ഫസ്റ്റ് അയണൈസേഷൻ എന്താൽപി കുറഞ്ഞു നിൽക്കുന്നു. ആരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാ? മഗ്നീഷ്യമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. സോഡിയത്തിൽ നിന്ന് ഒരു ഇലക്ട്രോണിനെ റിമൂവ് ചെയ്യാൻ നമുക്ക് കുറച്ച് എമൗണ്ട് ഓഫ് എനർജി എന്ത് ചെയ്താൽ മതി? സോഡിയം ആറ്റത്തിലേക്ക് കൊടുത്താൽ മതി. കാരണം ന്യൂക്ലിയസും ഔട്ടർ ഇലക്ട്രോണും തമ്മിലുള്ള ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ആയിട്ടുള്ള എഫക്റ്റീവ് ന്യൂക്ലിയർ ചാർജ് കുറഞ്ഞു നിൽക്കുന്നുണ്ട്. നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസറായി ദ ഫസ്റ്റ് അയണൈസേഷൻ എന്താൽപി ഓഫ് സോഡിയം ഈസ് ലെസ് ദാൻ ദാറ്റ് ഓഫ് മഗ്നീഷ്യം. അങ്ങനെ ചോദിക്കുവാണെങ്കിൽ ഓർത്തണം സോഡിയം ലാർജർ ആറ്റം ആണ്, അതുകൊണ്ട് തന്നെ എഫക്റ്റീവ് ന്യൂക്ലിയർ ചാർജ് ഔട്ടർ ഇലക്ട്രോണിന് കിട്ടുന്ന എഫക്റ്റീവ് ന്യൂക്ലിയർ ചാർജ് കുറവാണ്, അതുകൊണ്ട് തന്നെ സോഡിയത്തിൽ നിന്ന് ഈസി ആയിട്ട് നമുക്ക് ഇലക്ട്രോണിനെ റിമൂവ് ചെയ്യാം. സോഡിയം ആറ്റത്തിലേക്ക് കുറച്ച് എമൗണ്ട് ഓഫ് എനർജി, കുറച്ച് അയണൈസേഷൻ എനർജി കൊടുത്താൽ മതി. സോ ഫസ്റ്റ് അയണൈസേഷൻ എന്താൽപി ഓഫ് സോഡിയം ഈസ് ലെസ് ദാൻ ദാറ്റ് ഓഫ് എന്താണ്? മഗ്നീഷ്യം. ക്ലിയർ ആയി. ഇനി നമുക്ക് അടുത്ത താഴോട്ട് വായിക്കാം, അടുത്ത എന്താ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്നുള്ള കാര്യം ഇത്ര സിമ്പിൾ ആയിട്ട് മനസ്സിലായല്ലോ. ബട്ട് സെക്കൻഡ് അയോണൈസേഷൻ എന്താൽപി, ബട്ട് സെക്കൻഡ് അയോണൈസേഷൻ എന്താൽപി ഓഫ് സോഡിയം
is higher than that of എന്താണ് മഗ്നീഷ്യം. ഈ സോഡിയത്തിന്റെ സെക്കൻഡ് അയണൈസ് ഫസ്റ്റ് അയണൈസേഷൻ എന്താൽപ്പി കുറവാ മഗ്നീഷ്യമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. പക്ഷെ സോഡിയത്തിന്റെ സെക്കൻഡ് അയണൈസേഷൻ എന്താൽപ്പി ഹയർ ആണ് ആരുമായിട്ട് കമ്പയർ ചെയ്യുമ്പം മഗ്നീഷ്യമായിട്ട് കമ്പയർ ചെയ്യുമ്പം. അതായത് നമ്മൾ നോക്കണം എന്തുകൊണ്ടാണ് ഈ സോഡിയത്തിന്റെ സെക്കൻഡ് അയണൈസേഷൻ എന്താൽപ്പി ഹയർ ആയിട്ട് നിൽക്കുന്നത്, ആരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ് മഗ്നീഷ്യമായിട്ട് കമ്പയർ ചെയ്യുമ്പം. അതൊരു എക്സെപ്ഷൻ ആണ്. ശരിക്കും ഫസ്റ്റ് അയണൈസേഷൻ എന്താൽപ്പി സോഡിയത്തിന്റെ കുറവാണെങ്കിൽ സെക്കൻഡ് അയണൈസേഷൻ താല്പര്യം സോഡിയത്തിന്റെ കുറഞ്ഞ് നിൽക്കണം, ആരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാ മഗ്നീഷ്യമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. പക്ഷെ ഇവിടെ സോഡിയത്തിന്റെ സെക്കൻഡ് അയണൈസേഷൻ താല്പര്യം കൂടുതലാണ് മഗ്നീഷ്യത്തിന്റെ സെക്കൻഡ് അയണൈസേഷൻ താല്പര്യവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുവാണെങ്കിൽ 100% നമ്മൾ അവിടെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത് അതിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ വെച്ചാൽ. നമുക്ക് സോഡിയത്തിന്റെ സെക്കൻഡ് അയണൈസേഷൻ എന്താൽപ്പി എന്തുകൊണ്ടാണ് കൂടി നിൽക്കുന്നത് എന്നുള്ള കാര്യമല്ലേ അറിയേണ്ടത്. നമ്മൾ സോഡിയത്തിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എടുക്കുക. ആ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എന്തെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി കാണും. ആ സ്പെഷ്യാലിറ്റി കൊണ്ടാണ് സോഡിയത്തിന്റെ സെക്കൻഡ് അയണൈസേഷൻ എന്താൽപ്പി എന്തായിട്ട് നിൽക്കുന്നത്, ഹയർ ആയിട്ട് നിൽക്കുന്നത്. ആരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ് മഗ്നീഷ്യത്തിന്റെ സെക്കൻഡ് അയണൈസേഷൻ എന്താൽപ്പിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. സോഡിയത്തിന്റെ അറ്റോമിക് നമ്പർ 11. സോഡിയത്തിന്റെ അറ്റോമിക് നമ്പർ എന്താണ്? 11 എന്ന് പറഞ്ഞാൽ സോഡിയം ആറ്റത്തിനകത്ത് എത്ര ഇലക്ട്രോൺസ് ഉണ്ടെന്നാണ്? 11 ഇലക്ട്രോൺസ് ഉണ്ട്. നമുക്ക് ആ 11 ഇലക്ട്രോണിന്റെ സബ്ഷൽ കോൺഫിഗറേഷൻ എഴുതാം. 11 ഇലക്ട്രോണിന്റെ സബ്ഷൽ കോൺഫിഗറേഷൻ എഴുതാൻ ആദ്യം നമ്മൾ 1s എടുത്തു, ഏറ്റവും എനർജി കുറഞ്ഞ സബ്ഷലായിട്ടുള്ള 1s. അതിനകത്ത് 2 ഇലക്ട്രോൺ കൊടുത്തു, കാരണം ഏതൊരു എക്സെപ്ഷനകത്ത് മാക്സിമം നമുക്ക് 2 ഇലക്ട്രോൺസിനെ കൊടുക്കാൻ പറ്റത്തുള്ളൂ. 1s-നേക്കാൾ തൊട്ട് മുകളിൽ എനർജി നിൽക്കുന്ന സബ്ഷലെയറാണ് 2s. നമ്മൾ ആ 2s-നകത്ത് എത്ര ഇലക്ട്രോൺസിനെ കൊടുത്തു? 2 ഇലക്ട്രോൺ. കാരണം ഏതൊരു എസ്പ്ഷനകത്ത് നമുക്ക് മാക്സിമം എത്ര ഇലക്ട്രോൺസിനെ കൊടുക്കാൻ പറ്റത്തുള്ളൂ? 2 ഇലക്ട്രോൺസിനെ. ആ 2s-നേക്കാൾ തൊട്ട് മുകളിൽ എനർജി നിൽക്കുന്ന സബ്ഷലാരാ 2p സബ്ഷൽ. ഏതൊരു പി സബ്ഷനകത്ത് നമുക്ക് എത്ര ഇലക്ട്രോൺസ് വരെ കൊടുക്കാം? 6 ഇലക്ട്രോൺസ് വരെ കൊടുക്കാം. എന്നാൽ ഈ പി സബ്ഷനകത്ത് എത്ര ഇലക്ട്രോൺസ് കൊടുത്തു? 6 ഇലക്ട്രോൺ. അല്ലെങ്കിൽ ഇലക്ട്രോൺസിനെ കൊടുത്തു പോകുമ്പോൾ ഒരു കാര്യം ആലോചിച്ചോണം, സോഡിയത്തിനകത്ത് അറ്റോമിക് നമ്പർ 11. എന്നുവെച്ചാൽ സോഡിയത്തിനകത്ത് ടോട്ടൽ എത്ര ഇലക്ട്രോൺസേ ഉള്ളൂ? 11 ഇലക്ട്രോൺസേ ഉള്ളൂ. നമ്മളിവിടെ എത്ര 2p6 വരെ ആയപ്പോ എത്ര ഇലക്ട്രോൺ കൊടുത്തു നോക്കാം. 2+2 എന്താ? 4. 4+6 എത്ര? 10. ഇവിടെ പറയാം ഇപ്പൊ 10 ഇലക്ട്രോൺ. ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് ഒരു ഇലക്ട്രോണിനെ കൊടുക്കണം. ആ ഒരു ഇലക്ട്രോണിനെ നമ്മൾ ഇവിടെ കൊടുക്കുന്നത് 2p-യുടെ തൊട്ട് മുകളിൽ എനർജിയുള്ള 3s സബ്ഷനിലേക്ക് കൊടുക്കുന്നു ഒരു ഇലക്ട്രോണിനെ. ക്ലിയർ ആയി? എന്നിട്ട് 11 ഇലക്ട്രോൺ ആയി നോക്കാം. 2+2 4, 4+6 10, 10+1 എന്താണ്? 11. എന്നാൽ ആ 11 ഇലക്ട്രോണിന്റെ കോൺഫിഗറേഷൻ എഴുതി. ഈ സോഡിയത്തിന്റെ ഫസ്റ്റ് അയണൈസേഷൻ എന്താക്കി എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ സോഡിയം ആറ്റത്തിൽ നിന്ന് ഇതിന്റെ ഔട്ടർ ഇലക്ട്രോൺ, ഈ 3s-നകത്തുള്ള ഔട്ടർ ഇലക്ട്രോൺ ആയിട്ടുള്ള ഒരു ഇലക്ട്രോണിനെ എന്ത് ചെയ്യുക? റിമൂവ് ചെയ്യുക. അതാണ് സോഡിയത്തിന്റെ ഫസ്റ്റ് അയണൈസേഷൻ എന്താൽപ്പി. ഔട്ടർ ഇലക്ട്രോൺ പ്രസന്റ് ചെയ്ത 3s-ലാണ്. ആ 3s-ൽ നിന്ന് ആ ഔട്ടർ ഇലക്ട്രോൺ എന്ത് ചെയ്യണം? റിമൂവ് ചെയ്യണം. അതായത് നമ്മുടെ സോഡിയത്തിൽ നിന്ന് 3s-ൽ നിന്ന് നമ്മൾ ഔട്ടർ ഇലക്ട്രോണിനെ റിമൂവ് ചെയ്യുമ്പോൾ ഇവിടെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എന്തായിട്ട് മാറി? 1s-2, 2s-2, 2p6 ആണല്ലോ. ഇവിടെ സോഡിയത്തിൽ നിന്ന് ഒരു ഇലക്ട്രോണിനെ റിമൂവ് ചെയ്യുമ്പോൾ, സോഡിയം ആറ്റത്തിൽ നിന്ന് നമ്മൾ ഒരു ഇലക്ട്രോണിനെ എന്ത് ചെയ്യുമ്പോൾ? റിമൂവ് ചെയ്യുമ്പോൾ സോഡിയം ആറ്റം എന്ത് അയോണായിട്ട് മാറുന്നു? Na+ അയോണായിട്ട് മാറുന്നു. കാരണം നമ്മുടെ ഒരു ഐസൊലേറ്റഡ് ഗേഷ്യസ് ആറ്റം ഒരു ഇലക്ട്രോണിനെ റിമൂവ് ചെയ്യുമ്പോൾ അത് എന്ത് അയോണായിട്ട് മാറുന്നു? പോസിറ്റീവ് ചാർജ് അയോണായിട്ട് മാറുന്നു. Na+ ആയിട്ട് മാറുന്നതാണ് ഫസ്റ്റ് അയോണൈസേഷൻ എന്താൽപ്പി. Na+ ആയിട്ട് മാറുന്നതാണ് ഫസ്റ്റ് അയോണൈസേഷൻ എന്താൽപ്പി എന്ന് പറയുന്നത്. ഇനി സെക്കൻഡ് അയോണൈസേഷൻ എന്താൽപ്പി എന്ന് പറഞ്ഞാൽ എന്താ? ഈ Na+ ഒരു ഇലക്ട്രോണിനെ വിട്ടുകൊടുത്ത് Na2+ ആകണം. Na+ ഒരു ഇലക്ട്രോണിനെ വിട്ടുകൊടുത്തിട്ട് എന്തായിട്ട് മാറണം? Na2+ ആകണം. നമ്മുടെ ക്വസ്റ്റ്യനിൽ പറഞ്ഞേക്കുന്നത് എന്തുകൊണ്ടാണ് ഈ സോഡിയത്തിന്റെ സെക്കൻഡ് അയണൈസേഷൻ എന്താൽപ്പി, അതായത് Na+ ഒരു ഇലക്ട്രോണിനെ വിട്ടുകൊടുത്ത് Na2+ ആയിട്ട് മാറുന്ന സെക്കൻഡ് അയണൈസേഷൻ എന്താൽപ്പി എന്തുകൊണ്ടാണ് എന്തായിട്ട് നിൽക്കുന്നത്, ഹയർ ആയിട്ട് നിൽക്കുന്നതെന്ന് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. ആരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ് മഗ്നീഷ്യത്തിന്റെ സെക്കൻഡ് അയണൈസേഷൻ എന്താൽപ്പിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ.
ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞ അതിന്റെ മീനിങ് ഈ എൻ എ പ്ലസിൽ നിന്ന് ഒരു ഇലക്ട്രോണിനെ വിട്ടുകൊടുത്ത് എൻ എ ടു പ്ലസ് ആയിട്ട് മാറാൻ വളരെ ഡിഫിക്കൽട്ട് ആണ്. അതായത് എൻ എ പ്ലസ് ഒരു ഇലക്ട്രോണിനെ വിട്ടുകൊടുത്ത് എൻ എ ടു പ്ലസ് ആണെന്നുണ്ടെങ്കിൽ ആ എൻ എ പ്ലസിലേക്ക് നമ്മൾ ലാർജർ എമൗണ്ട് ഓഫ് എന്ത് കൊടുക്കണം, അയണൈസേഷൻ എനർജി കൊടുക്കണം. അതെന്തുകൊണ്ടാണെന്നുള്ള കാര്യം ഈ എൻ എ പ്ലസിന്റെ കോൺഫിഗറേഷൻ അത് തന്നെ ഉണ്ട്. നമ്മൾ ഈ സിമ്പിൾ ആയിട്ട് പറഞ്ഞുതരാൻ ബോണേലോട് ശ്രദ്ധിച്ചിരുന്നു. എൻ എ പ്ലസിന്റെ കോൺഫിഗറേഷൻ എന്ന് പറഞ്ഞാൽ 1s2 2s2 2p6, കാരണം സോഡിയത്തിൽ നിന്ന് ഔട്ടർ ഇലക്ട്രോൺ 3s-നകത്തുള്ള ഔട്ടർ ഇലക്ട്രോണിനെ നമ്മൾ എന്ത് ചെയ്തു, റിമൂവ് ചെയ്തു. അന്നേരം നമുക്ക് ഇടുന്ന ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ആണ് 1s2 2s2 2p6. ഇവിടെ നോക്കിയേ, ഇവിടുത്തെ ഔട്ടർ ഷെൽ എന്ന് പറയുന്നത് ഏത് ഷെല്ലാ, സെക്കൻഡ് ഷെല്ലാ. ഔട്ടർ ഷെൽ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇവിടെ എൻ എ പ്ലസിന്റെ ഔട്ടർ ഷെൽ സെക്കൻഡ് ഷെല്ലാ. സെക്കൻഡ് ഷെല്ലിനകത്ത് എസ് എഫ് ഷെല്ലും ഉണ്ട്, പി സബ്ഷെല്ലും ഉണ്ട്. ഈ എസ് എഫ് ഷെല്ലിനകത്ത് രണ്ട് ഇലക്ട്രോണും ഉണ്ട്, പി സബ്ഷെല്ലിനകത്ത് എത്ര ഇലക്ട്രോൺസും ഉണ്ട്, 6 ഇലക്ട്രോൺസും ഉണ്ട്. അതിനാ ഔട്ടർ ഷെല്ലായിട്ടുള്ള സെക്കൻഡ് ഷെല്ലിനകത്ത് ടോട്ടൽ ഇലക്ട്രോൺ എന്ന് പറയുന്നത് സെക്കൻഡ് ഷെല്ലിനകത്തുള്ള എസ് എഫ് ഷെല്ലിൽ രണ്ട് ഇലക്ട്രോണും സെക്കൻഡ് ഷെല്ലിനകത്തുള്ള പി സബ്ഷെല്ലിൽ എത്ര ഇലക്ട്രോണും ആണ്, 6 ഇലക്ട്രോണും ആണുള്ളത്. സെക്കൻഡ് ഷെല്ലിനകത്തുള്ള ടോട്ടൽ ഇലക്ട്രോൺസ് എത്ര, 2+6 എത്രാണ്, 8 ഇലക്ട്രോൺ ആണല്ലോ. ഔട്ടർ ഷെല്ലില് 8 ഇലക്ട്രോൺസ് വരുന്നു. ഔട്ടർ ഷെല്ലില് 8 ഇലക്ട്രോൺസ് വരുക എന്ന് പറയുന്നത് നോബിൾ ഗ്യാസ് കോൺഫിഗറേഷൻ. ഔട്ടർ ഷെല്ലിൽ 8 ഇലക്ട്രോൺ വരുന്ന നോബിൾ ഗ്യാസ് കോൺഫിഗറേഷനാണ്. അതിന്റെ കാരണം ഏതൊരു ആറ്റവും കെമിക്കൽ റിയാക്ഷനിൽ പങ്കെടുക്കുന്നത് അതിന്റെ ഔട്ടർ ഷെല്ലിൽ എത്ര ഇലക്ട്രോൺസിനെ കൊണ്ടുവരാൻ വേണ്ടിയാണെന്ന് അറിയാമോ, 8 ഇലക്ട്രോണിനെ കൊണ്ടുവരാൻ വേണ്ടിയാണ്. നമ്മുടെ ഗ്രൂപ്പ് 18 എലമെന്റ്സ് എന്ന് പറയുന്നത് നോബിൾ ഗ്യാസ് ആണ്. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ് അവർ കെമിക്കൽ റിയാക്ഷനിൽ ഒന്നും എന്ത് ചെയ്യത്തില്ല, പങ്കെടുക്കത്തില്ല. കാരണം അവരുടെ ഔട്ടർ ഷെല്ലിൽ ഓൾറെഡി എത്ര ഇലക്ട്രോൺസ് ഉണ്ട്, 8 ഇലക്ട്രോൺസ് ഉണ്ട്. കാരണം പിന്നെ അവർക്ക് ഒരു കെമിക്കൽ റിയാക്ഷനിൽ പങ്കെടുത്ത് ഇലക്ട്രോണിനെ നേടേണ്ട ആവശ്യമില്ല. കാരണം 8 ഇലക്ട്രോൺ വരുമ്പോഴേ അവരെന്തായിട്ട് മാറുക, സ്റ്റേബിൾ ആയിട്ട് മാറുക. അതുപോലെ തന്നെ എൻ എ പ്ലസിന്റെ ഔട്ടർ ഷെല്ലിൽ എത്ര ഇലക്ട്രോൺസ് ഉണ്ട്, 8 ഇലക്ട്രോൺസ് ഉണ്ട്. ആ 8 ഇലക്ട്രോൺസ് വരുവാന്ന് പറഞ്ഞാൽ എൻ എ പ്ലസിന്റെ കോൺഫിഗറേഷൻ എന്ന് പറയുന്നത് സ്റ്റേബിൾ ആയിട്ടുള്ള എന്ത് കോൺഫിഗറേഷനാ, നോബിൾ ഗ്യാസ് കോൺഫിഗറേഷനാണ്. അങ്ങനെ ഒരു അവസ്ഥയില് എൻ എ പ്ലസ് തയ്യാറാവുമോ, ഇവിടുന്ന് ഒരു ഇലക്ട്രോണിനെ വിട്ട് കളഞ്ഞ് 2p6 നിന്ന് ഒരു ഇലക്ട്രോണിനെ വിട്ട് കളഞ്ഞിട്ട് ഈ 2p6 എന്നുള്ള 2p5 ആക്കി മാറ്റാൻ എൻ എ പ്ലസ് തയ്യാറാവുമോ, ഇല്ല. കാരണം ഒരു ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കുകയാണെങ്കിൽ 8 ഇലക്ട്രോൺ എന്നുള്ളത് എത്രയായിട്ട് മാറും, 7 ഇലക്ട്രോണായിട്ട് മാറും. പറഞ്ഞ മനസ്സിലായോ, അതിലതിന്റെ സ്റ്റെബിലിറ്റി നഷ്ടപ്പെടും. അന്നേരം ഈ സെക്കൻഡ് അയണൈസേഷൻ എന്താൽപ്പി സോഡിയത്തിന്റെ കൂടെ നിൽക്കുന്നത് എൻ എ പ്ലസ് അയോണിന്റെ സ്റ്റേബിൾ ആയിട്ടുള്ള നോബിൾ ഗ്യാസ് കോൺഫിഗറേഷൻ കൊണ്ടാണ്. അതായത് എൻ എ പ്ലസ് അയോൺ പറയാം എത്ര എനർജി അയണൈസേഷൻ എനർജി തന്നെന്ന് പറഞ്ഞാലും കാര്യമില്ല. എൻ എ പ്ലസ് അയോണായിട്ടുള്ള ഞാന് ഒരു കാരണവശാൽ ഒരു ഇലക്ട്രോണിനെ വിട്ടുകൊള്ളുന്ന എന്റെ സ്റ്റേബിൾ നോബിൾ ഗ്യാസ് കോൺഫിഗറേഷൻ നഷ്ടപ്പെടുത്താൻ ഞാൻ തയ്യാറാവത്തില്ല. അങ്ങനെ അവസ്ഥയില് എൻ എ പ്ലസിൽ നിന്ന് നമുക്ക് ഒരു ഇലക്ട്രോണിനെ വിട്ടുകളയണമെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ ലാർജർ എമൗണ്ട് ഓഫ് എന്ത് കൊടുത്തുകൊണ്ടിരിക്കണം, അയണൈസേഷൻ എനർജി കൊടുത്താൽ പോലും എൻ എ പ്ലസ് ഇലക്ട്രോൺ എന്ത് ചെയ്യത്തില്ല, വിട്ടുകൊടുക്കത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് സെക്കൻഡ് അയണൈസേഷൻ എന്താൽപ്പി സോഡിയത്തിന് ഹയർ ആയിട്ട് നിൽക്കുന്നു. ആരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, മഗ്നീഷ്യമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, ബിക്കോസ് ഓഫ് എക്സ്ട്രാ സ്റ്റെബിലിറ്റി ഓഫ് സ്റ്റേബിൾ നോബിൾ ഗ്യാസ് കോൺഫിഗറേഷൻ. ആരുടെ സ്റ്റേബിൾ നോബിൾ ഗ്യാസ് കോൺഫിഗറേഷൻ എക്സ്ട്രാ സ്റ്റെബിലിറ്റി കാരണം, എൻ എ പ്ലസിന്റെ സ്റ്റേബിൾ നോബിൾ ഗ്യാസ് കോൺഫിഗറേഷന്റെ എക്സ്ട്രാ സ്റ്റെബിലിറ്റി കാരണം. ക്ലിയർ ആയി. അന്നേരം നമ്മുടെ ക്വസ്റ്റ്യന് ഓവറോൾ പറയുവാണെങ്കിൽ അവർ പറഞ്ഞേക്കുന്നത് സോഡിയത്തിന്റെ ഫസ്റ്റ് അയണൈസേഷൻ എന്താൽപ്പി കുറവാണ്. ആരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാ, മഗ്നീഷ്യമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അതിന്റെ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ജനറൽ ട്രെൻഡ് തന്നെ, സോഡിയം എന്ന് പറയുന്നത് ലാർജർ ആറ്റം. ആ ലാർജർ ആറ്റത്തിനകത്ത് എഫക്റ്റീവ് ന്യൂക്ലിയർ ചാർജ് കുറഞ്ഞായിരിക്കും നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ സോഡിയത്തിന്റെ ഫസ്റ്റ് അയണൈസേഷൻ എന്താൽപ്പി കുറവാണ് മഗ്നീഷ്യമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. പക്ഷെ സോഡിയത്തിന്റെ സെക്കൻഡ് അയണൈസേഷൻ എന്താൽപ്പി കൂടുതലാണ്. ആരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാ, മഗ്നീഷ്യമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, ആ സോഡിയത്തിന്റെ സെക്കൻഡ് അയണൈസേഷൻ എന്താൽപ്പി കൂടി നിൽക്കാനുള്ള കാരണം എക്സ്ട്രാ സ്റ്റെബിലിറ്റി. ആരുടെ എക്സ്ട്രാ സ്റ്റെബിലിറ്റി ആണ്, സ്റ്റേബിൾ നോബിൾ ഗ്യാസ് കോൺഫിഗറേഷന്റെ എക്സ്ട്രാ സ്റ്റെബിലിറ്റി. എൻ എ പ്ലസ് അയോണിന്റെ കോൺഫിഗറേഷൻ എന്ന് പറയുന്നത് സ്റ്റേബിൾ നോബിൾ ഗ്യാസ് കോൺഫിഗറേഷൻ. ആ സ്റ്റേബിൾ നോബിൾ ഗ്യാസ് കോൺഫിഗറേഷൻ എക്സ്ട്രാ സ്റ്റെബിലിറ്റി കാരണമാണ് എൻ എ പ്ലസ് അയോണിന്റെ അയണൈസേഷൻ എന്താൽപ്പി കൂടി നിൽക്കുന്നത്. അതായത് സെക്കൻഡ് അയണൈസേഷൻ എന്താൽപ്പി കൂടി നിൽക്കുന്നത് ആരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ്, മഗ്നീഷ്യമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ. സിമ്പിൾ ആയിട്ട് പറഞ്ഞ ഒരു കാരണവശാലും വിട്ടുകളയരുത്. 3 മാർക്ക് സെക്ഷനിലൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഇത്.
നമ്മൾ ആ രണ്ട് ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻ ചെയ്തു. ഇനി നമുക്ക് അയനൈസേഷൻ എന്താൽപ്പി എന്നുള്ള സെക്ഷനിൽ നിന്ന് ഒരു ഗ്രാഫിക്കലായിട്ടുള്ള ക്വസ്റ്റ്യൻ കൂടെ ചെയ്തിട്ട് നമുക്ക് ഈ അയനൈസേഷൻ എന്താൽപ്പിയുടെ സെക്കൻഡ് സെറ്റ് നിർത്താം. സെക്കൻഡ് സെറ്റ് എന്നല്ല, ഇത്രേ ഉള്ളൂ അയന. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ കൂടെ കഴിയുമ്പോൾ ആ ഒരു ക്വസ്റ്റ്യനും കൂടെ ഉള്ളൂ അയനൈസേഷൻ എന്താൽപ്പിയെ ബേസ് ചെയ്തുള്ള ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻ. അതിനെ മുഴുവൻ ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്തു. അടുത്തൊരു ക്വസ്റ്റ്യൻ കൂടെ ചെയ്ത് കഴിയുമ്പോൾ അയനൈസേഷൻ എന്താൽപ്പിയെ ബേസ് ചെയ്തുള്ള മൂന്നാമത്തെ ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻ ചെയ്യാം. ഇതൊരു ഗ്രാഫിക്കലായിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻ ആണ്. ഈ സെയിം ക്വസ്റ്റ്യന് നമുക്ക് രണ്ട് വട്ട എക്സാമിനേഷന് റിപ്പീറ്റഡ് ആയിട്ട് വന്ന ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ ഗ്രാഫിക്കലി ഒരു ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യന് കഴിഞ്ഞ ദിവസം ചെയ്ത ഫസ്റ്റ് സെറ്റ് അയണൈസേഷൻ എന്താൽപ്പിയുടെ ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യന്റെ ഫസ്റ്റ് സെറ്റിനകത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ സെക്കൻഡ് സെറ്റിനകത്ത് നമ്മളൊരു ഗ്രാഫിക്കലായിട്ടുള്ള ക്വസ്റ്റ്യൻ ചെയ്യുക. ഇത് സിമ്പിൾ ആയിട്ടൊരു ക്വസ്റ്റ്യൻ ആണ്, പക്ഷെ എക്സാമിനേഷൻ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനുമാണ്. നമുക്ക് ആദ്യം ക്വസ്റ്റ്യൻ ഒന്ന് വായിക്കാം. വാട്ട് ഡു യു ഒബ്സർവ് ഫ്രം ദ ഗ്രാഫ്? ഈ ഗ്രാഫിൽ നിന്ന് നമ്മൾ എന്താണ് ഒബ്സർവ് ചെയ്യുന്നത്? അതായത് ഈ ഗ്രാഫിൽ നിന്ന് നമുക്ക് എന്താണ് കാണാൻ പറ്റുന്നത്? Give explanation for your observation. നമുക്ക് കാണാൻ പറ്റുന്ന ഒബ്സർവേഷന് എന്താണെന്ന് എഴുതണം, അതെന്തുകൊണ്ടാണെന്ന് എക്സ്പ്ലെയിൻ ചെയ്തും എഴുതണം. നമുക്ക് ആദ്യം നോക്കാം ഈ ഗ്രാഫ് എങ്ങനെ പ്ലോട്ട് ചെയ്തേക്കുന്നു നോക്കാം. ഈ ഗ്രാഫ് നമ്മൾ പ്ലോട്ട് ചെയ്തിരിക്കുന്നത് Y-ആക്സിസിൽ അയോണൈസേഷൻ എന്താൽപ്പിയ പ്ലോട്ട് ചെയ്തിരിക്കുന്നത്. Y-ആക്സിസിൽ എന്താണ് പ്ലോട്ട് ചെയ്തിരിക്കുന്നത്? അയോണൈസേഷൻ എന്താൽപ്പി. ഞാൻ ഈ അയോണൈസേഷൻ എന്താൽപ്പിക്ക് ഷോർട്ട് ഫോം ആയിട്ട് IE എന്ന് ഇട്ടതേ ഉള്ളൂ. അതായത് IE എന്ന് പറഞ്ഞാൽ എന്താണ്? അയോണൈസേഷൻ എന്താൽപ്പിയ. നമ്മുടെ Y-ആക്സിസിൽ അയോണൈസേഷൻ എന്താൽപ്പി പ്ലോട്ട് ചെയ്തു. X-ആക്സിസിൽ നമ്മൾ പ്ലോട്ട് ചെയ്തിരിക്കുന്ന എന്താണ്? അറ്റോമിക് നമ്പർ. എന്താണ് അറ്റോമിക് നമ്പർ? അങ്ങനെ Y-ആക്സിസിൽ അയണൈസേഷൻ എന്താൽപ്പിയും X-ആക്സിസിൽ എന്താ പ്ലോട്ട് ചെയ്തിരിക്കുന്നത്? അറ്റോമിക് നമ്പർ. ഈ ഗ്രാഫിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്താ? അറ്റോമിക് നമ്പർ കൂടുന്നതിനനുസരിച്ച് അയോണൈസേഷൻ എന്താൽപ്പി വാല്യൂ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അറ്റോമിക് നമ്പർ കൂടുന്നതിനനുസരിച്ച് അയോണൈസേഷൻ എന്താൽപ്പി വാല്യൂ എന്ത് ചെയ്തു വരുന്നു? കുറഞ്ഞു വരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നിരിക്കുന്നത് അയോണൈസേഷൻ എന്താൽപ്പിയുടെ ഗ്രൂപ്പിലെ ട്രെൻഡ് ആണ്. നമുക്കറിയാം ഒരു ഗ്രൂപ്പിന്റെ ടോപ്പിൽ നിന്ന് ബോട്ടത്തിലേക്ക് വരുമ്പോൾ അയോണൈസേഷൻ എന്താൽപ്പി കുറയുന്നു. അയോണൈസേഷൻ എന്താൽപ്പി വാല്യൂ എന്ത് ചെയ്യുന്നു? കുറയുന്നു. എന്ത് നമ്പർ കൂടുന്നതിനനുസരിച്ച്? അറ്റോമിക് നമ്പർ കൂടുന്നതിനനുസരിച്ച്. എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഗ്രാഫിൽ നിന്ന് ഒബ്സർവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്രൂപ്പിലെ ട്രെൻഡ് ഫ്രം ടോപ്പ് ടു ബോട്ടം ഇൻ എ ഗ്രൂപ്പ് അയോണൈസേഷൻ എന്താൽപ്പി ഡിക്രീസസ് വിത്ത് ഇൻക്രീസ് ഇൻ എന്ത് നമ്പറാണ്? അറ്റോമിക് നമ്പർ. ഇത് ഗ്രൂപ്പിലെ ട്രെൻഡ് ആണെന്ന് മനസ്സിലാക്കാൻ കാരണം അറ്റോമിക് നമ്പർ കൂടുന്നതിനനുസരിച്ച് അയോണൈസേഷൻ എന്താൽപ്പി കുറഞ്ഞു വരുന്നത് ഇവിടുത്തെ ട്രെൻഡാണ്, ഗ്രൂപ്പിലെ ട്രെൻഡാണ്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞേക്കുന്നത് ഈ ഗ്രാഫ് റെപ്രസെന്റ് ചെയ്യുന്നത് അയോണൈസേഷൻ എന്താൽപ്പിയുടെ ഇവിടുത്തെ ട്രെൻഡാണ്, ഗ്രൂപ്പിലെ ട്രെൻഡ്. ഫ്രം ടോപ്പ് ടു ബോട്ടം ഇൻ എ ഗ്രൂപ്പ് അയോണൈസേഷൻ എന്താൽപ്പി ഡിക്രീസസ് വിത്ത് ഇൻക്രീസ് ഇൻ എന്ത് നമ്പറാണ്? അറ്റോമിക് നമ്പർ. ക്ലിയർ ആയി? അത്രയും എഴുതുക ആദ്യം. ഫ്രം ടോപ്പ് ടു ബോട്ടം ഇൻ എ ഗ്രൂപ്പ് അയോണൈസേഷൻ എന്താൽപ്പി ഡിക്രീസസ് വിത്ത് ഇൻക്രീസ് ഇൻ അറ്റോമിക് നമ്പർ. അത്ര എഴുതി കഴിഞ്ഞിട്ട് നമ്മുടെ ആ ഗ്രൂപ്പില് എന്തുകൊണ്ടാണ് അയോണൈസേഷൻ എന്താൽപ്പി കുറഞ്ഞു നിൽക്കുന്നത്, അല്ലെങ്കിൽ എന്ത് റീസൺ കൊണ്ടാണ് ഗ്രൂപ്പില് അയോണൈസേഷൻ എന്താൽപ്പി കുറയുന്നതെന്നും കൂടെ എഴുതണം. അത് ഗ്രൂപ്പ് വേരിയേഷൻ ഞാൻ പറഞ്ഞപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഒരു ഗ്രൂപ്പിന്റെ ടോപ്പിൽ നിന്ന് ബോട്ടത്തിലേക്ക് വരുമ്പോൾ അയോണൈസേഷൻ എന്താൽപ്പി വാല്യൂ കുറയുന്നു എന്നുള്ള കാര്യം ആ എക്സ്പ്ലനേഷനും കൂടെ നിങ്ങൾ എഴുതണം. അതിനെ ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ. ഇനി ഇത് ഗ്രൂപ്പിലെ വേരിയേഷൻ ആണെന്ന് അറിയാനേ വേറെ ഒരു എളുപ്പ മാർഗം കൂടെ ഉണ്ട്. അതായത് ഇത് ക്ലിയർ ആയി, ആ ഒരു എളുപ്പ മാർഗം കൂടെ പറഞ്ഞുതരാം. ഇവർ ഈ കൊടുത്തിരിക്കുന്ന എലമെന്റ്സ് ഏതൊക്കെയാ? ലിത്തിയം, സോഡിയം,
പൊട്ടാസ്യം, റുബീഡിയം, സീഷ്യം. ലിത്തിയം, സോഡിയം, പൊട്ടാസ്യം, റുബീഡിയം, സീഷ്യം എന്ന് പറയുന്നത് ഏത് ഗ്രൂപ്പ് എലമെന്റ് ആണെന്നറിയോ? ഫസ്റ്റ് ഗ്രൂപ്പ് എലമെന്റ്. ഫസ്റ്റ് ഗ്രൂപ്പ് എലമെന്റിന്റെ അയണൈസേഷൻ താല്പര്യ വേരിയേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്, ഗ്രൂപ്പ് വേരിയേഷൻ ആയിട്ട്. അതായത് അറ്റോമിക് നമ്പർ കൂടുന്നതിനനുസരിച്ച് എന്ത് വാല്യു കുറയുന്നു? അയണൈസേഷൻ താല്പര്യ വാല്യു കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് ഫ്രം ടോപ്പ് ടു ബോട്ടം ഇൻ എ ഗ്രൂപ്പ് അയണൈസേഷൻ താല്പര്യ ഡിക്രീസസ് വിത്ത് ഇൻക്രീസിംഗ് എന്ത് നമ്പർ ആണ്? അറ്റോമിക് നമ്പർ. എന്നിട്ട് എന്തുകൊണ്ടാണ് നമ്മുടെ ഒരു ഗ്രൂപ്പിലെ ടോപ്പിൽ നിന്ന് ബോട്ടത്തിലേക്ക് വരുമ്പോൾ അയണൈസേഷൻ എന്താൽപ്പി വാല്യൂ ഡിക്രീസ് ചെയ്യുന്നുള്ള എക്സ്പ്ലനേഷനും കൂടെ എഴുതുക. അത് ഞാൻ നോട്ടി കൊടുത്തേക്കാം. അതിപ്പോ എക്സ്പ്ലെയിൻ ചെയ്യാനത് നമ്മുടെ ഗ്രൂപ്പ് വേരിയേഷൻ ആണെന്ന് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഗ്രൂപ്പിന്റെ ടോപ്പിൽ നിന്ന് ബോട്ടത്തിലേക്ക് വരുമ്പോൾ അയണൈസേഷൻ എന്താൽപ്പി വാല്യൂ കുറയുന്നെന്നുള്ള കാര്യമേ. ഇത്രയും കഴിഞ്ഞപ്പോൾ അയോണൈസേഷൻ എന്താൽപ്പിയെ ബേസ് ചെയ്തുള്ള മുഴുവൻ ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻസും ചെയ്യിപ്പിച്ചു.